അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നോക്കാം, അവരെ കുറച്ച് മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാം. കാര്യമായിട്ട് ശ്രദ്ധിക്കാം, ഈ കുനിഞ്ഞ് എഴുന്നേൽക്കുന്ന സമയത്ത് ഞെട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒരു പരിധീൻ്റെ അപ്പുറത്തേക്ക് ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഓരോരുത്തരുടെ ബോഡിയിലും അതിൻ്റേതായ എന്താ പറയുക, കാൽസ്യം ആയിക്കോട്ടെ, വൈറ്റമിൻ ആയിക്കോട്ടെ, ബോൺ സ്ട്രെങ്ത് ആയിക്കോട്ടെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പരിധീൻ്റെ ഉള്ളിൽ നിന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ അത് ക്രോസ് ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ പെയിനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ശരി.